ഗായ്സ്, നമ്മളിന്ന് സായം വെച്ച് കളി സ്റ്റാർട്ട് ചെയ്യാൻ ഒക്കെ തുടങ്ങാം. ലിറ്ററിട്ട് കൊടുക്കാം. പിന്നെ ഇത് കണ്ട ഗ്യാസ്, ഇത് സ്ലൈമീന്ന് കിട്ടിയ ഒരു ടോയാണ്. നമുക്കിത് ഇങ്ങനെ വെട്ടിച്ചെടുക്കാം. രണ്ടും നമുക്ക് എടുക്കാം. എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് നല്ല പോലെ ഇങ്ങനെ കുടഞ്ഞ് കെടുക്കാം. ഒരു സ്ഥാനം താഴെപ്പോയി. ആ സ്ഥാനം നമുക്ക് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇട്ട് കെടുക്കാം. ഗായ്സ്, ഇത് കണ്ട ഇവിടെ കൊണ്ട് കുറെ ഇത് ലിറ്റർ ഉണ്ടോണ്ട് നമുക്ക് ഇത് നോക്കിയാൽ ഒട്ടിക്കൂടോ. കണ്ട ഗൈസ്, കണ്ട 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 ഇത് കണ്ട. ഇവിടെ കൊണ്ട് അങ്ങനെ കാണിച്ചാല. കണ്ട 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 ഇവിടെ മൊട്ട ഞാൻ കണ്ട കണ്ട നല്ല ഗൈസ്. ഇത് കണ്ട, ഇങ്ങനെയാണ് ഞാൻ ഫ്ലൈം ഉണ്ടാക്കുന്നത്. കണ്ട, ഇങ്ങനെയൊക്കെ എനിക്ക് ഫ്ലൈം ഉണ്ടാക്കാൻ അറിയാമല്ലോ. വേറെ ഒരു ഷേപ്പിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ശരി അറിയാവോ? വേറെ ഷേപ്പിലൊക്കെ എന്നൊക്കെ അറിയാവോ? എന്നാ ഒന്ന് ചെയ്യണേ. ഈ വീഡിയോ ഒന്ന് ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾ ചെയ്യണേ. ശരി, ബൈ ബൈ.